ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് പറയട്ടെ. മുക്കൂറ്റി അത് നമ്മുടെ തുമ്മൽ ഉടനടി മാറ്റും. മുക്കൂറ്റി നിങ്ങൾ പരിചയമുള്ളതാണെന്ന് എനിക്കറിയാം, എങ്കിലും എൻ്റെ ചെറിയ അറിവ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ മുക്കൂറ്റി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നമ്മുടെ മൂക്കിലേക്ക് ഇറ്റിക്കണം. അതിൻ്റെ വീഡിയോയിലേക്ക് മുക്കൂറ്റി നമുക്കത് വൃത്തിയാക്കാം. അതിനുശേഷം ഈ കല്ലിലിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. കണ്ടില്ലേ, ഓരോന്നും ആ വേര് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ ഇല മാത്രം മതി കേട്ടോ. നന്നായിട്ട് ഇടിച്ച് പിഴിയണമെന്നൊന്നുമില്ല, ഏകദേശം ചെറുതായിട്ട് നമുക്ക് അതിൻ്റെ നീര് കിട്ടത്തക്ക രീതിയിൽ ചെറിയ രീതിക്കൊന്ന് ഇടിക്കാം. വേണമെങ്കിൽ 1-2 തുള്ളി ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കുഴപ്പമില്ല. ഓക്കെ, ഇടിച്ചു കഴിഞ്ഞു. അതിനി നമുക്ക് ഒരു വൃത്തിയുള്ളൊരു തുണിയിലേക്ക് മാറ്റി അത് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞ് അതിൻ്റെ നീര് ഡ്രോപ്പർ വെച്ചോ അതല്ല ചെറിയ എന്തെങ്കിലും നമുക്ക് മൂക്കിലേക്ക് ഒഴിക്കത്തക്ക രീതിയിൽ ആ തുണിയിൽ തന്നെ പിഴിഞ്ഞ് 1-2 തുള്ളി 2 മൂക്കിലും ഇറ്റിച്ചു കൊടുക്കുക. മൂക്കിൻ്റെ 2 ഭാഗത്തേക്കും ഇറ്റിച്ചു കൊടുക്കുക. നമ്മുടെ തുമ്മൽ മാറിക്കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മുമ്പ് എനിക്ക് നിർത്താത്ത തുമ്മലുണ്ടായ സമയങ്ങളിൽ പല മരുന്ന് ട്രൈ ചെയ്തിട്ടൊന്നും പറ്റാതെ എനിക്കൊരു വൈദ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു. Through the highways, till my shadow turns to sun rays, and on we'll go. Through the wastelands, through the highways, and on we'll go. My heart's a stereo, it beats for you, so listen close. Hear my thoughts in every note.